മലയാറ്റൂർ പോകുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് നടന്നുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കയറ്റമാണ് കേട്ടോ, അല്ലേ? അതെ അതെ അതെ, വളരെ മികച്ച ഒരു കയറ്റമാണ്. ക്യാമറമാൻ ഇപ്പം രസമുണ്ടല്ലേ? കയറ്റം വന്നപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ആണോ ആണോ? ആ, ഇവിടുന്ന് ആരും ഐസ്ക്രീം മേടിക്കരുതൊക്കെ കുരങ്ങനെ അടിച്ചോണ്ട് പോകും കേട്ടോ. ഇവൻ വില്ലനാ, വില്ലൻ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഭയങ്കര നല്ല തിരക്കാണ്. എല്ലാവരും കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ്. ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ കോട്ടേജിൻ്റെ താഴെ വരുന്നത്, അവിടെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. ഇവിടുന്ന് വെള്ളച്ചാട്ടമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നമുക്ക് നിലവിൽ കാണുന്നത്. നമുക്ക് താഴേന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാസ്സൊക്കെ എടുത്ത് നമുക്ക് നിലവിൽ പോകണം. എന്നാലും നമുക്ക് താഴോട്ട് കുറച്ചുകൂടെ നടക്കാനുണ്ട്, അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. താഴെ നിന്നുള്ള ദൃശ്യം നമുക്ക് നിലവിൽ താഴേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. താഴെ വെള്ളച്ചാട്ടം നമ്മൾ താഴെ നിന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാസ്സൊന്നുമില്ല കേട്ടോ. നേരത്തെ ഞങ്ങളോട് ഒരാൾ പറഞ്ഞു പാസ് ഉണ്ടെന്ന് പറഞ്ഞു. പാസ്സൊന്നുമില്ല, നമ്മൾ ആദ്യം എടുക്കുന്ന ആ പാസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കല്ലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റിൽ നമ്മുടെ താഴെ
എത്തി. വെള്ളച്ചാട്ടം നമ്മൾ താഴേന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ എത്തി. താഴെ നല്ല ആളാണേ. അപ്പം ഇവിടെ നല്ല വ്യൂ ആയിട്ട് നമുക്ക് നിലവിൽ കാണാൻ പറ്റുന്നുണ്ട്. വെള്ളച്ചാട്ടം നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂവും കിട്ടി. നമുക്ക് ഞങ്ങൾ താഴെ വന്ന് കാണുകയും ചെയ്തു. വണ്ടിയിലൊക്കെ കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ കൊണ്ട് തീരുവാണ് അല്ലേ? അതെ, നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കൊണ്ട് നമ്മുടെ ട്രിപ്പ് തീരുവാണ്. അപ്പോൾ ഇനി അടുത്തൊരു ട്രിപ്പിന് കാണുന്നവരെ വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഓക്കെ.